വെൽക്കം ബാക്ക് ടു യൂട്യൂബ് ചാനൽ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ചിക്കൻ കബാബ് വീഡിയോ ആയിട്ടാണ്. നമ്മുടെ വീട്ടിലൊക്കെ സ്വതവേ ചിക്കനൊക്കെ വാങ്ങാനുള്ളതാണ്. ചിക്കനിൽ അതിൽ എല്ലില്ലാത്ത കഷ്ണം നോക്കി നമ്മൾ മാറ്റി വെക്കാറുണ്ട് ബോൺലെസ് ചിക്കനായിട്ട്. അപ്പം നമ്മൾ അത് വെച്ചിട്ടാണ് ചെയ്യാൻ പോണത്. അത്തോളം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, സാധാരണ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ ഡിഷാക്കാം. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ നമുക്ക് നേരെ കിച്ചണിലേക്ക് പോയാലോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള അധികം സാധനങ്ങളൊന്നുമില്ല, നമ്മൾ എന്നും ഉപയോഗിക്കാറുള്ള അതേപോലത്തെ സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിലായിട്ട് ഞാൻ അവിടെ എല്ലില്ലാത്ത ബോൺലെസ് ചിക്കൻ ഇതൊന്ന് മിക്സിയിൽ തന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് ചതച്ചതാണ്. പിന്നെ ഉള്ളി തക്കാളി ഒന്ന് അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മല്ലിച്ചപ്പും പിന്നെ നമ്മുടെ വേപ്പിൻ്റെ ഇലയും പിന്നെ അതാ പെരുംജീരകവും നമ്മുടെ കുരുമുളക് പൊടി തക്കാളിയുണ്ട്. പിന്നെ ഇതാ മുട്ട പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രം മതി കേട്ടോ. പിന്നെ നമുക്ക് ഗരം മസാലയും കൂടി വേണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഉള്ളിയും തക്കാളിയും മല്ലിച്ചപ്പം ഒക്കെ കട്ട് ചെയ്ത് വെച്ച് ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മുടെതാ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കിയാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം ചതച്ചത്. പിന്നെ ഇതിലേക്ക് നമ്മുടെ കുരുമുളക് പൊടിച്ചതാണ്. പിന്നെ ഇതാ പെരുംജീരകം, ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഇട്ടോ. പിന്നെ ഗരം മസാലയും പിന്നെ എന്താ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കൈ ഉപയോഗിച്ചിട്ട് തന്നെ മിക്സ് ചെയ്യാം. അപ്പം ഞാൻ എന്താ പൊടികളെല്ലാം പുരട്ടി വരുമ്പോൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. എന്താ നമ്മുടെ മുട്ട ആദ്യം ഒന്ന് പൊട്ടിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. അപ്പം മുട്ട നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. ഒന്ന് ബീറ്റ് ചെയ്യുക ചെറുതായിട്ട്. നമുക്ക് വേണമെങ്കിൽ കുറച്ച് കട്ടത്തൈര് ചേർത്ത് കൊടുക്കട്ടോ. നമ്മൾ ബീറ്റ് ചെയ്ത് നമ്മുടെ മുട്ട ഇതിലേക്ക് ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തൈരൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒന്ന് ചേർത്തുന്നേ ഉള്ളൂ. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു 30 സെക്കൻഡ് നമുക്കിതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പം ഞാൻ മൂടി വെച്ചിട്ട് ഇപ്പോൾ അതാ 30 സെക്കൻഡ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കയ്യിൽ കുറച്ച് ഓയിൽ തടവിയിട്ട് നമുക്കിതൊന്ന് പരത്തി എടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ചൂടായി വരട്ടൊന്ന്. അപ്പോൾ നമ്മുടെ ചട്ടി അടുപ്പത്തിൽ നിന്ന് ചൂടാവട്ടെ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ എണ്ണ ഒന്ന് ചൂടാവട്ടെ. അതവിടെ ഈ ഒരു ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നടുവിലായിട്ട് ഒരു തക്കാളി വെച്ച് നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ അവിടെ പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇത് അതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ അതവിടെ ചട്ടിയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വേവട്ടെ കേട്ടോ. നമ്മുടെ എണ്ണയിലൊന്ന് നന്നായി പറഞ്ഞിട്ടൊന്ന് പൊരിഞ്ഞ് വരട്ടെ അതൊന്ന്. എന്നിട്ട് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. തീ ലോ ഫ്ലെയിമിൽ ഇട്ട് വേണം കേട്ടോ ഇത് വേവിച്ചെടുക്കാൻ. അപ്പം നമുക്കിതൊന്ന് മറച്ചി വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഇതവിടെ മറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കരിയാതെ ശ്രദ്ധിക്കണം കേട്ടോ ഇത്. നമ്മൾ പെട്ടെന്ന് ധൃതിയിൽ ഉണ്ടാക്കുന്നത് ചെയ്യരുത്. പതുക്കേനെ വേവിച്ചെടുക്കണം. അപ്പം ഞാൻ മുന്നേ വെച്ചിട്ട് അവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഇത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ സ്ഥലത്തിലേക്ക്. അപ്പം ഇതൊക്കെ ഒന്ന് ആവട്ടെ.
കബാബ് ഇത് അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കുന്നേ ഉള്ളു, വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പൊ നമുക്കിതൊന്നും എടുത്ത് പൊട്ടിച്ച് നോക്കാം കേട്ടോ. തക്കാളിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ഏത് ഐറ്റംസ് ആണെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. സൂപ്പർ. ചിക്കൻ കബാബ് അടിപൊളി ടേസ്റ്റ് ആണ്, എല്ലാവർക്കും വീട്ടിലുണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ എൻ്റെ ഈ ചാനൽ കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.